ആരെ ലക്ഷ്മിയും രാധയോ? രാധേജയനും ലക്ഷ്മിയും. ഹലോ. അല്ല, കുറച്ച് ദിവസമല്ലേ ചേച്ചി. ഹരികൃഷ്ണൻ ലൈവ് ആയിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ മാതാജി കൃഷ്ണ. കാണാൻ പറ്റുന്നില്ല. മാതാജി കാണാൻ പറ്റുന്നില്ല. ഓക്കെ ഓക്കെ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇസ്കോൺ മാംഗ്ലൂരു ിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 11ാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള ഒരു സത്യം അല്ലെ. ഭഗവാൻ എന്താ പറയണത്? എൻ്റെ ഒരു ചെറിയ അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് അല്ലെ. എല്ലാ സൃഷ്ടികളും കാണുമ്പോൾ ഭഗവാനെ നമുക്ക് ഓർമ്മ വരണം. അതീവ രഹസ്യമായ കാര്യമാണ് പറഞ്ഞു തന്നത്. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും എന്നെ അറിയാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയാവുന്ന ചതുശ്ലോകി ഗീത നമ്മൾ കണ്ടു. എന്റെ ശുദ്ധ ഭക്തരെപ്പോഴും ആനന്ദിക്കുകയാണെന്നാ പറയണേ അല്ലെ. ഭഗവാനാണ് എല്ലാറ്റിൻ്റെയും ഉറവിടം. ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭക്തന് ഭഗവാൻ തന്നെ നൽകും. ഹൃദയത്തില് ജ്ഞാനദീപം തെളിയിച്ചിട്ട് അജ്ഞാനമകറ്റും എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചത് എന്നും ഭഗവാന്റെ വിഭൂതികളും എല്ലാം കണ്ടു അല്ലെ. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമമാണ്, പവിത്രമായത്, നിരപേക്ഷ തത്വം എല്ലാം ഭഗവാനാണ്, അഭൗതികനാണ്, ശാശ്വതനാണ് എന്നെല്ലാം പറഞ്ഞു. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവമജം വിഭും എന്നുള്ള ധന്യമായ ശ്ലോകം നമ്മൾ കണ്ടു. അപ്പോ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത എന്താണ്, ധർമ്മം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഭഗവത് പ്രാപ്തിക്കായി നമ്മളുടെ ജീവിതം കാഴ്ചവെക്കണം. ഇനി ഈ അധ്യായത്തില് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം അത് ദർശിക്കാനായിട്ട്, അതായത് വിശ്വം തന്നെയായിരിക്കുന്ന ആ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാൻ അത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അർജുനൻ അത് കാണുന്നുണ്ട്, വർണ്ണിക്കുന്നുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാരും ഭക്തിയിലേക്ക് ഉയർത്താനായിട്ടാണ് ഈ വിരാട് രൂപ ദർശനം ഭഗവാൻ ചെയ്യുന്നത്. ഭഗവാന്റെ പരമ തേജസ് അതൊന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ അർജുനൻ ആവശ്യപ്പെട്ടു. അപ്പോഴ് ഭഗവാൻ ദിവ്യ ദർശനം അരുളാണ്. തന്റെ ഈശ്വരത്വം അല്ലെ, സർവേശ്വരത്വം അസന്നിഗ്ധമായിട്ട് സ്ഥാപിക്കുകയാണ്. പിന്നീട് തന്റെ സർവാംഗ സുന്ദരമായ മനുഷ്യരൂപം കാണിക്കുന്നുണ്ട്. ഭഗവാൻ എത്ര ശക്തിശാലിയാണെന്ന് ആർക്കാണ് അറിയാത്തത് അല്ലെ. ഭക്തൻ ഭഗവാനില് ഒരു കുറവും കാണില്ല, എല്ലാം തികഞ്ഞ ആള് തന്നെയാ അല്ലെ. മായയിൽ പെട്ട് നമ്മള് ഭഗവാനെ മറന്നു പോകരുത്. നമ്മൾ ആഗ്രഹിക്കും നമ്മളുടെ മക്കളുടെ ഗുണങ്ങളൊക്കെ എല്ലാവരും അറിയണം എന്ന് നമ്മൾക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭഗവാന്റെ മഹിമ അതും എല്ലാവരും അറിയണം എന്ന് അർജുനനെ പോലെ നമ്മളും ആഗ്രഹിക്കുക അല്ലെ. അപ്പോൾ ഭഗവാന്റെ ഗുണങ്ങളിലാണ് അർജുനൻ ആകൃഷ്ടനായിരുന്നത്.
ഈ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ആ ശക്തി അത് ഭഗവാന്റെയാണ്. അതൊന്ന് പ്രകടിപ്പിച്ച് കാണിക്കൂ എന്ന് ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്തതാണ്. ശ്രീല പ്രഭുപാദ് പറയും, ഭഗവത്ഗീതയിൽ ഉള്ളതിലുപരി കൃഷ്ണനെ അറിയാൻ ഒന്നും പിന്നെ ബാക്കിയില്ല. നമ്മൾ എന്ത് വേണം? ഭഗവാനെ സ്നേഹിക്കുക, പ്രേമഭക്തിയോടെ സേവനം ചെയ്യുക. അതാണ് നമ്മുടെ പുരോഗമനത്തിന് ആവശ്യമായിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവ. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം തത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് അങ്ങെനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. ഇതുവരെ 10 അധ്യായങ്ങളിലൂടെ ഭഗവാൻ പല പല രഹസ്യവും രഹസ്യതരവും രഹസ്യതമവുമായിട്ടുള്ള അറിവുകള് വെളിപ്പെടുത്തി കൊടുത്തു അല്ലെ. അർജുനന് പറയാണ്, ഇങ്ങനെ പരമഗുഹ്യങ്ങളായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളൊക്കെ അങ്ങ് ദയാപൂർവം നൽകിയ ഉപദേശങ്ങളിൽ ഉൾപ്പെട്ടിരുന്നുവല്ലോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയേ എനിക്കിപ്പോ വ്യാമോഹങ്ങളൊക്കെ തീർന്നു എന്ന്. ഭഗവാന്റെ മഹിമ മനസ്സിലാക്കിയ അർജുനൻ വ്യാമോഹമെല്ലാം തീർന്ന് ഇപ്പോൾ ഭഗവാനെ കാണുന്നത് എങ്ങനെയാ? സകലതിന്റെയും സ്രോതസ്സായിട്ടാണ്. കൃഷ്ണന്റെ ആ ദിവ്യപ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വിശ്വരൂപം കാണിച്ചു തരണം എന്നാവശ്യപ്പെടുകയാണ്. വിരാട് രൂപം കാണിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഒരു ഇൻട്രോ ഒക്കെ കൊടുക്കുന്നുണ്ട് ഭഗവാൻ. ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുക്കും. നീ അത്ഭുത പരതന്ത്രനായി പോകും, നഗ്ന നേത്രങ്ങൾക്ക് കാണാനാവില്ല, ദിവ്യ ചക്ഷുസ് നൽകാം എന്നെല്ലാം ഭഗവാൻ പറയുന്നുണ്ട്. മൂന്നാമത്തെ ശ്ലോകം. ഏവമേതദ്യഥാ തത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പരം പുരുഷോത്തമ. ഹേ പരമ പുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുമ്പിൽ കാണുന്നു. എങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. പറഞ്ഞു അല്ലേ, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, ഞാൻ സർവവ്യാപിയായിട്ട് നിലകൊള്ളുകയാണ് എന്നൊക്കെ. അപ്പോ ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ പ്രഭവ സ്ഥാനം ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു മുൻ അധ്യായങ്ങളില്. അപ്പൊ ഇവയുടെയൊക്കെ ഹേതുഭൂതനാണെങ്കിലും അവയിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് കൃഷ്ണൻ എന്നുള്ള സത്യവും അർജുനൻ ഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോ ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിലാ ഇപ്പൊ നിക്കണത് അല്ലെ. ശ്യാമ ഗോപരൂപ്, അതാ ഗോപികമാര് പറയാ. അൺകമ്പയറബിളി ബ്യൂട്ടിഫുൾ ആണ് ഭഗവാന്റെ രൂപം. ഗോലോക വൃന്ദാവനം എന്ന് പറയണത് ഒരു കമലത്തിന്റെ ഷേപ്പാണ്. നമ്മൾ കണ്ടു, കമലം ബ്രഹ്മാവിന്റെ സൃഷ്ടി അല്ല ശരിക്കും, അത് അതീന്ദ്രിയമായതാ. കമലനയനം, പാദപങ്കജം എന്നൊക്കെ ഭഗവാനെ പറയുമ്പോ അങ്ങനെ എല്ലാം ചേർത്ത് പറയും അല്ലെ. അതൊരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഇതാണ്, ബ്രഹ്മ സൃഷ്ടിയല്ല എന്നാ. ഹരേ കൃഷ്ണ. അഞ്ചാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധസഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. പറയാണ്, യഥാർത്ഥ രൂപത്തില് 2 കൈകളുമുള്ള ഭഗവാൻ ഇപ്പൊ അർജുനന്റെ മുമ്പിൽ നിൽക്കുകയാണ്. അർജുനനിൽ ഭഗവാനിലുള്ള വിശ്വാസം സ്ഥിരീകരിക്കാൻ ഈ ദർശനത്തിന്റെ ആവശ്യമൊന്നും ഇല്ല. പക്ഷെ കലിയുഗത്തിൽ പലരും ഈശ്വര അവതാരമാണ് എന്ന് പറഞ്ഞു വരും. അപ്പൊ അവരെ ഒന്നും കണ്ണടച്ച് വിശ്വസിക്കേണ്ട. ഈ വിശ്വരൂപം കാണിക്കാൻ ഭഗവാൻ അല്ലാതെ മറ്റാരെ കൊണ്ടും സാധിക്കില്ല. പുരുഷോത്തമ എന്ന് വിളിക്കുന്നുണ്ട് അല്ലെ. അപ്പോ പുരുഷന്മാരിൽ ഉത്തമൻ എന്നാണ്. പുരുഷൻ എന്ന് പറഞ്ഞാൽ എൻജോയർ എന്നാ. ഭഗവാൻ പരമ ഈശ്വരനാണ്, പരമ യോഗേശ്വരനാണ്. അതാ ഭഗവാന്റെ ശക്തി. പറയാണ്, ഞാൻ കാണിക്കാൻ പോകുന്ന വിശ്വരൂപ ഉണ്ടല്ലോ, അത് പല വർണ്ണങ്ങളിലും പല ആകൃതികളിലും
ആയിരം ആയിരം ദിവ്യ രൂപങ്ങളായിട്ട് നീ കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞു. ന തു മാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ നഗ്ന നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. പറയാണ്, നിനക്ക് നിന്റെ മാംസചക്ഷുസ് കൊണ്ട് ഈ ദൃശ്യം കാണാൻ സാധിക്കില്ല. അത് കാരണം നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകാം. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടോളൂ എന്ന്. അത്ഭുതാവഹങ്ങളായിട്ടുള്ള രൂപമാണ് ഇപ്പൊ വെളിപ്പെടുത്താൻ പോകുന്നത്. അർജുനനെ കൂടുതൽ ബോധവാനാക്കാൻ എന്നതിനു വേണ്ടിയിട്ട് തന്റെ വിശ്വരൂപം ദർശിക്കാൻ ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകുകയാണ്. 3D സിനിമയൊക്കെ കാണാൻ പ്രത്യേക കണ്ണട വേണം. ഇതിപ്പോ 6Dയിലൊക്കെ കൂടുതലാ. മാംസ ചക്ഷുസ് കൊണ്ട് കാണാൻ സാധിക്കില്ല എന്നാണ്. ഇപ്പോ പരമഭക്തരായവരെപ്പോഴും ഇതല്ല, ദ്വിഭുജ 2 ഭുജങ്ങളുള്ള രൂപം തന്നെയാണ് കാണാൻ ആഗ്രഹിക്കുക. പക്ഷെ ഇത് മാലോകർക്ക് കാട്ടിക്കൊടുക്കാൻ വേണ്ടി ഇതൊന്ന് കാണണം എന്ന് ആഗ്രഹിക്കുകയാണ് അർജുനൻ ചെയ്തത്. ഇപ്പൊ നമ്മുടെ കണ്ണുകൾക്ക് പരിമിതികളുണ്ട്. അതാണ് ഇപ്പൊ മൈക്രോസ്കോപ്പ് അല്ലെ, വലുതാക്കി കാണിക്കാൻ, ടെലിസ്കോപ്പ്, ദൂരെയുള്ളത് കാണാൻ, അതൊക്കെ ഉപയോഗിച്ചാലേ നമുക്ക് കാണുള്ളൂ. ദൂരെയുള്ളതാണെങ്കിലും വളരെ തീരെ ചെറുതാണെങ്കിലും ഒക്കെ കാണാൻ നമുക്ക് ഇതിന്റെയൊക്കെ സഹായം ആവശ്യമുണ്ട്. അതുപോലെ ഒരു ദിവ്യ ചക്ഷുസ്സാണ് ഇപ്പോ അർജുനന് ഭഗവാൻ നൽകുന്നത്. നമ്മുടെ കണ്ണിന്റെ പരിമിതി കാണിക്കാൻ 2 ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ആപ്പിള് കണ്ണാടിയിൽ കാണുമ്പോൾ നല്ല ആപ്പിളാ, പക്ഷെ അതിന്റെ ഒരു ഭാഗം കേടുവന്നതാ. പിന്നെ ഈ പിക്ചർ ആണെങ്കിൽ നോക്കുമ്പോൾ അത് ഇളകുന്നതായിട്ട് തോന്നും അല്ലെ. നമ്മുടെ കണ്ണിന്റെ പരിമിതി കൊണ്ടാ അങ്ങനെ തോന്നണത്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എല്ലാം എന്നിൽ നിന്ന് ഉത്ഭവിച്ചു, ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അത് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുക്കണം അല്ലെ, വെറുതെ പറഞ്ഞാലും പോരാ. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. 10ഉം 11ഉം ശ്ലോകങ്ങള് ഇപ്പോ അദ്ദേഹം കാണുകയാണ്. അർജുനൻ ഇങ്ങനെ കണ്ടു. വിശ്വരൂപം എന്താ കാണിച്ചു ഭഗവാൻ. വിശ്വരൂപം കണ്ടു. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അങ്ങനെ വ്യാപ്തമായിട്ടുള്ള രൂപം അല്ലേ. അർജുനൻ കണ്ടത് എന്താ? കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങള് എണ്ണമറ്റതാ. പ്രപഞ്ചത്തിൽ എങ്ങുമായിട്ട് ഇങ്ങനെ ചിതറിക്കിടക്കാണ് ഈ ആവിഷ്കാരങ്ങള്. എന്നാല് ഭഗവാന്റെ മഹാപ്രഭാവത്താല് ഒരിടത്തിരുന്നു കൊണ്ട് തന്നെ അർജുനന് ഇതെല്ലാം കാണാൻ സാധിക്കുകയാണ്. അർജുനന് ദിവ്യ ചക്ഷുസ് ഉള്ളത് കൊണ്ട് ആ രഥത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ വിശ്വവ്യാപ്തമായിട്ടുള്ള ഈ രൂപം അർജുനൻ ദർശിക്കുകയാണ്. കുറെ കണ്ണുകള്, കൈകള്, മുഖങ്ങള്, പാദങ്ങള് എല്ലാമുള്ള ആ വിശ്വരൂപം. അനേകം ദിവ്യ ആഭരണങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് അല്ലെ. പുഷ്പമാല്യങ്ങള് ഒക്കെ ധരിച്ചിട്ടുണ്ട്. അങ്ങനെ അത്ഭുതാവഹമായിട്ടുള്ള തേജോമയമായിട്ടുള്ള ആ രൂപം ഇങ്ങനെ കാണുകയാണ് അർജുനൻ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഒരു സൂര്യനെ തന്നെ ഉച്ചനേരത്ത് നമുക്ക് നോക്കാൻ സാധിക്കില്ല. അപ്പോഴ് 1000 സൂര്യന്മാരുടെ ഒന്നിച്ചുള്ള തേജസ്സിന്റെ അത്രയ്ക്കാണ് ആ രൂപത്തിന് ഉണ്ടായിരുന്നത്. അത്ര പ്രഭാപൂരമായിരുന്നു. ദിവ്യ ചക്ഷുസ് ഇല്ലാത്തവർക്ക് ദർശിക്കാൻ സാധിക്കില്ല. അർജുനൻ പറയാണ്, അർജുന ഉവാച
പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷസംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിലിരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. എന്താ പറയണേ അർജുനൻ? അവിടുത്തെ എല്ലാ ദേവന്മാരും ഉണ്ട്, അങ്ങയുടെ ശരീരത്തിൽ കാണുന്നുണ്ട്. പിന്നെയോ എല്ലാ ജീവജാലങ്ങളെയും അതും കാണാൻ പറ്റുന്നുണ്ട്. താമരപ്പൂവിലിരുന്നിരുന്ന ബ്രഹ്മദേവനെ പോലും, ശിവനെ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള് എല്ലാവരെയും കാണാൻ സാധിക്കുകയാണ്. പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഇങ്ങനെ അർജുനൻ ഇവിടെ കാണാണ്. സൃഷ്ടിജാലത്തില് ആദിമനായ ബ്രഹ്മാവ്, പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളില് ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായിട്ടുള്ള ദിവ്യ സർപ്പം, അങ്ങനെ എല്ലാം ഭഗവത് കരുണയാല് സർഗ ആരംഭം മുതൽ അന്ത്യം വരെ ദൃശ്യമാവാണ് അവിടെ. സൃഷ്ടികാലം മുതല് ആ അവസാനം വരയ്ക്കുള്ള എല്ലാ ദൃശ്യങ്ങളും അവിടെ ഇങ്ങനെ മിന്നി മറയാണ്, കാണാൻ സാധിക്കുകയാണ് അർജുനന്. ശ്ലോകം 16 ആശയം. അലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. ഇങ്ങനെ മാറി മാറി വരികയാണ് രൂപം. ഒരേ രൂപം അങ്ങനെ നിലനിൽക്കല്ല. ആദ്യം കണ്ടപ്പോൾ വിസ്മയം ഉണ്ടായി അല്ലെ? പിന്നെ ഇതിങ്ങനെ എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും ഒക്കെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഒരു അവസാന അറ്റമില്ല. തുടക്കമോ മധ്യമോ അന്ത്യമോ ഒന്നും മനസ്സിലാവുന്നില്ല അർജുനന്. അപ്പൊ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുകയാണ് അർജുനൻ. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസുകൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അത്ര 1000 സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പ്രകാശമാണ് എന്ന് പറഞ്ഞു. വിവരണാതീതമായ ദൃശ്യമാണ് അർജുനൻ ഇവിടെ കാണുന്നത് അല്ലെ? ഈ ധൃതരാഷ്ട്രർക്ക് അതിന്റെ ഒരു മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ ഇത് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആളിക്കത്തുന്ന അഗ്നി, മധ്യാഹ്ന സൂര്യന്റെ പ്രകാശമൊക്കെ പോലെ ചൂഴ പരക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന മഹാജ്യോതിസാണ്. അങ്ങനെ നോക്കാൻ പറ്റുന്നില്ല, ദുർദൃശ്യമാണ് ഈ രൂപം. അനേക വിധത്തിലുള്ള കിരീടങ്ങള്, ഗദകള്, ചക്രങ്ങള് ഒക്കെ ധരിച്ച ആ തേജോമയമായ രൂപം സൗണ്ട് കേൾക്കുന്നില്ലല്ലോ. നെറ്റ് കിട്ടാഞ്ഞും മാതാജി ഇറങ്ങിയത് വീണ്ടും കയറും. സൗണ്ട് ഇല്ല മാതാജി. മാതാജി സ്ട്രക്ക് ആയോണ്ടേ ഇറങ്ങിയിട്ട് വീണ്ടും കയറും. ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഇപ്പൊ കേൾക്കുന്നുണ്ട് മാതാജി, ഇപ്പൊ കേൾക്കുന്നുണ്ട്. ലക്ഷ്മി മാത്രം കേൾക്കുന്നില്ല ലക്ഷ്മി, അതെന്താ?
ജൂലി മാതാജി എന്നെ ഹോസ്റ്റ് ആക്കൂ. ശരി മാതാജി. എന്റെ സൗണ്ട് മാത്രം കേൾക്കുന്നില്ല, എന്താ ആക്കി മാതാജി. ആ ഹരേകൃഷ്ണ മാതാജി, ഞാനും എങ്ങനെയോ ലെഫ്റ്റ് ആയി പോയല്ലോ മാതാജി. അറിയില്ലെന്നേ, എനിക്ക് എന്താ നിങ്ങളെല്ലാം സംഭവിച്ചത്? പോയപ്പോ എന്തെങ്കിലും സംഭവിച്ചു. ഞാനും പോയിട്ട് വന്നു വീണ്ടും. ആണോ? എന്താ പറ്റിയെന്ന് അറിയില്ല. സ്ട്രക്കായി പോയതായിരുന്നു. ഇപ്പൊ ഓക്കെ ആയോ? ഇപ്പൊ ഓക്കെ ആയി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ എവിടെയും കാണുന്നു എന്നൊക്കെ വായിച്ചു നമ്മള്. ഇനി കണ്ണഞ്ചിപ്പിക്കുന്നതുമായ. അതെ, അപ്പൊ അനന്തരൂപനാണ് ഭഗവാൻ അല്ലെ. അദ്ദേഹത്തിലൂടെ സർവപ്രപഞ്ചങ്ങളും കാണാൻ സാധിക്കുകയാണ്. ആദിയോ മധ്യമോ അന്ത്യമോ ഇല്ലാതെ എല്ലാം ഇങ്ങനെ കാണുകയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന ആ രൂപം, അനേകം കണ്ണുകള്, കാലുകള്, അത്ഭുതം കൊണ്ട് ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് പറയാണ്. അത്ഭുതം വരുമ്പോ അങ്ങനെയാ അല്ലെ. ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരും എല്ലാവരും അതിവേഗത്തിൽ അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. ഇപ്പൊ വിശ്വരൂപം കുരുക്ഷേത്ര ഭൂമിയിൽ അർജുനനും സഞ്ജയനും കാണുന്നുണ്ട്. രുദ്രൻ, ആദിത്യൻ, യക്ഷൻ, കിന്നരര്, അസുരര്, ഗന്ധർവന്മാര് ഇവരും അവരുടേതായ ലോകങ്ങളിൽ നിന്നുകൊണ്ട് ഇതെല്ലാം കണ്ടിട്ട് അത്ഭുത പരതന്ത്രരാവുന്നുണ്ട്. അത്ഭുതം പിന്നീട് ഭയമായിട്ട് മാറുകയാണ്. അർജുനന് തന്റെ മനസ്സന്തുലനം തന്നെ നിലനിൽക്കുന്നില്ല. ഭയാനകമായിട്ടുള്ള ഒരു കാലരൂപം അർജുനൻ കാണുകയാണ്. ഈ ദംഷ്ട്രങ്ങളുള്ള ഒരു ഭീകര രൂപമായിട്ടത് മാറി. യുദ്ധഭൂമിയിലുള്ള യോദ്ധാക്കളെല്ലാം ആ കാലസ്വരൂപന്റെ വായിലേക്ക് കടക്കുകയാണ്. പല്ലുകൾക്കിടയിൽപ്പെട്ട് തലകളൊക്കെ ചതഞ്ഞരഞ്ഞു. ഇതിന് ആദിയും അന്തവുമില്ല. എത്ര പേരാണ് കടന്നുപോയിട്ട് ആ വായ്ക്കുള്ളിലേക്ക് അറിഞ്ഞൂടാ. അപ്പൊ യുദ്ധത്തിന് മുമ്പ് തന്നെ ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞു. അർജുനനോട് നീ യുദ്ധം ചെയ്തില്ലെങ്കിലും ഇവർ മരിക്കും, ഇതെല്ലാം ഭഗവാന്റെ മുൻ പ്ലാനിങ് ആണ് എന്ന് കാണിച്ചു കൊടുത്തതാണ് ഭഗവാൻ ചെയ്യുന്നത് ഈ രൂപം കാണിക്കുന്നതിലൂടെ. അപ്പൊ കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിലെ ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഭീഷ്മരും കർണനും പോലും ഇല്ലാതാവും എന്ന് അർജുനന് സൂചന കൊടുക്കുകയാണ് ഇവിടെ ഭഗവാൻ ഇതിലൂടെ ചെയ്യുന്നത്. ആദ്യം വിസ്മയ ആയിരുന്നു ആ രൂപം, അത്ഭുതകരമായിട്ടുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന രൂപം. പിന്നീട് അനേകം മുഖങ്ങളും കൈകളും കാലുകളും ഒക്കെ ഉരുത്തിരിഞ്ഞു വരാൻ തുടങ്ങി ഈ രൂപം. അത്ഭുതം തോന്നി. പിന്നീട് അത് ഒരു ഭയാനകമായിട്ടുള്ള ആയി മാറുന്നത് അർജുനൻ കാണുകയാണ്. അപ്പോള് അർജുനന് ഇപ്പൊ കുറച്ചൊരു ഒട്ടൊക്കെ ഭയം ഉണ്ടാവാൻ തുടങ്ങി അല്ലെ. ഈ ഭയാനകമായ രൂപം കണ്ടപ്പോഴ് അർജുനൻ പറയാണ്, ദേവാധിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല പറയാണ്. ഈ ഭയപ്പെടുത്തുന്ന രൂപം കണ്ടു. അപ്പോഴ് ദേവാധിദേവ എന്നാ വിളിക്കുന്നേ. ഉഗ്രമൂർത്തെ, ഇപ്പൊ സൗമ്യ രൂപമൊന്നുമല്ല, ഉഗ്രമൂർത്തിയായിട്ടാ നിക്കണത്. അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാനിതാ പ്രണമിക്കുന്നു. എന്നിൽ കനിവുണ്ടാകണം. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് മനസ്സിലാവുന്നില്ല, പറഞ്ഞു തരണം. അങ്ങയുടെ ദൗത്യം എന്താണ്, അതും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അപ്പൊ യോദ്ധാക്കളൊക്കെ അങ്ങയുടെ വായിലേക്ക് പതിക്കുന്നു. ഈയാമ്പാറ്റകള് വെളിച്ചം കണ്ട് പറന്നടുക്കും പോലെയാ, അല്ലെങ്കിൽ കൊടുങ്കാറ്റിൽ പെട്ടിട്ട് എല്ലാവരും ഇങ്ങനെ പോകുന്ന പോലെയാ. എല്ലാ സേനാനികളും രാജാക്കന്മാരും എല്ലാവരും ഈ ഭീതിതമായ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകപ്പെടുകയാണ് ചെയ്യണത്. ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട് പലരുടെയും ശിരസ്സുകളൊക്കെ ഇങ്ങനെ ചതഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ട്. രക്തം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അങ്ങനെയുള്ള ഭീതികരമായിട്ടുള്ള ആ ദൃശ്യം കണ്ടപ്പോ അർജുനന് പറയാണ്, അങ്ങ് ആരാണ്, അങ്ങയുടെ ദൗത്യം എന്താണ്, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രണമിക്കുകയാണ് അർജുനൻ.
പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുനൻ ഭീതിപ്പെട്ട നിലയിലാ നിക്കണത്. അപ്പൊ ഭഗവാൻ പറയാണ്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കാനുള്ള കാലമാണ് ഞാൻ എന്ന്. ഈ കാണുന്ന ജനങ്ങളെ ഒക്കെ നശിപ്പിക്കാനാണ് ഇപ്പൊ ഞാനിവിടെ സന്നിഹിതനായിട്ടുള്ളത്. നിങ്ങള് പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും എന്ന് ഭഗവാൻ പറയാണ്. കൃഷ്ണൻ തന്റെ സുഹൃത്താണ്, ഭഗവാനാണ് എന്നൊക്കെ അർജുനൻ അറിയാം. എങ്കിലും കൃഷ്ണന്റെ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അമ്പരന്നു പോയി. ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്താണ് എന്ന് ആരാഞ്ഞു. അല്ലെ, അങ്ങ് ആരാണ്, എന്താണ് അങ്ങയുടെ ഉദ്ദേശം എന്ന്. ഒരിക്കൽ ഭഗവാൻ സംഹാരമൂർത്തിയായ കാലത്തിന്റെ വടിവെടുക്കാണ്. അർജുനൻ പൊരുതിയില്ലെങ്കിലും ഇവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്ന് കൃഷ്ണൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോ പ്രഭുപാദ് പറയണത്, പിന്നെ എന്തിനാ ഭഗവാൻ യുദ്ധം ചെയ്യാൻ അർജുനനോട് പറയുന്നത്? ഭഗവാൻ ഇഷ്ടം ഭക്തന് ക്രെഡിറ്റ് കിട്ടണം, അതിനു വേണ്ടിയാ. ഭക്തനെ എല്ലാവരും പുകഴ്ത്തണം, അല്ലെ? ഭഗവാന് കൊല്ലാവുന്നതേ ഉള്ളൂ. ഇവരെ എല്ലാം വധിക്കാൻ ഭഗവാൻ ഒരു സെക്കൻഡ് പോലും വേണ്ടതില്ല. പക്ഷേ അർജുനനാണ് യുദ്ധം ജയിച്ചത്, അർജുനനാണ് ഇവരെ തോൽപ്പിച്ചത് എന്ന് ലോകം അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാനും ഭക്തനുമായുള്ള മധുര സംബന്ധമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്നു മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. പറയാണ്, പണ്ടത്തെ കാര്യങ്ങൾ ഓർമ്മ വരികയാണ് അർജുനന്. പറഞ്ഞു, അങ്ങയുടെ മഹത്വം ഇത്രയ്ക്കുണ്ട് എന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാന് കരുതിയത് വെറും ഒരു സുഹൃത്ത് എന്നാണ്. അതുകൊണ്ടാ ഞാന് യാദവ, ചങ്ങാതി, കൃഷ്ണ എന്നൊക്കെ വിളിച്ചത്. സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ ഒക്കെയാണ് അങ്ങനെ. നമ്മൾ തനിച്ചായിരിക്കുമ്പോഴും ഇനിയിപ്പോ എല്ലാവരുടെയും കൂട്ടത്തിൽ ഇരിക്കുമ്പോഴും വിനോദിക്കോ ഇരിക്കോ ഒരേ കിടക്കയിൽ കിടക്കുവോ ആഹാരം കഴിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും ഞാൻ അങ്ങേക്ക് വേണ്ടത്ര ബഹുമാനം നൽകിയിട്ടില്ല. മാത്രല്ല, ഞാൻ അങ്ങയെ പലപ്പോഴും അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ ഞാൻ അങ്ങയുടെ മഹത്വം മനസ്സിലാക്കാതെ ചെയ്ത പിഴകൾക്കൊക്കെ ഞാനിതാ അങ്ങയോട് മാപ്പ് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞ് അർജുനൻ അവിടെ പ്രണമിക്കുകയാണ്. അപ്പൊ ഈ വിരാട് രൂപം കാണുന്നത് വരെ ഭഗവാന്റെ മഹത്വം ഇത്രയ്ക്കുണ്ട് എന്ന് അറിയണ്ടായിരുന്നില്ല, അല്ലെ? ഇപ്പൊ പവർ പോയിന്റ് പ്രസന്റേഷൻ ആയിട്ട് അഡ്വഞ്ചർ ഒക്കെ കാണിക്കാൻ പറഞ്ഞു. പക്ഷെ ഇപ്പോഴിതൊരു ഹൊറർ ഷോ ആയി മാറിയിരിക്കുകയാണ്. ഭീതിതമായിട്ടുള്ള ഒരു രൂപം. 49. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ് എല്ലാം സംഭവിക്കുന്നത്. എല്ലാ പ്രതിഭാസങ്ങളും ആകസ്മികങ്ങളാണ് എന്ന് മൂഢന്മാര് പറയും. ഭഗവാന്റെ പദ്ധതി ശരിക്കും എന്താണ്, അല്ലെ? ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായിട്ടുള്ള ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ്. നമ്മൾക്ക് എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ചാൻസ് ആണ് ഈ മനുഷ്യ ജീവിതം. ഇത് മനസ്സിലാക്കിയിട്ട് കൃഷ്ണാവബോധം പുലർത്തുന്ന ആളാണ് ബുദ്ധിമാൻ. യുദ്ധത്തിന്റെ പരിണത ഫലം എന്താണ് എന്ന് കൃഷ്ണനിൽ നിന്ന് അറിഞ്ഞ അർജുനന് ബോധോദയം ഉണ്ടായി. നടന്നതെല്ലാം ഉചിതം തന്നെ. കൃഷ്ണൻ ഭക്തരുടെ സുഹൃത്താണ്, സംരക്ഷകനാണ്. ഭഗവാൻ എല്ലാവരുടെയും നന്മയ്ക്കായിട്ടാണ് പ്രവർത്തിക്കുക. എന്നാ ഒരു ഭക്തനോ എല്ലായ്പ്പോഴും ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്യാല്. കാരണം പരമപുരുഷോത്തമൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കും എന്നൊരു ഭക്തന് നന്നായിട്ട് അറിയാം. ഒരു സുഹൃത്തായ കൃഷ്ണനിൽ ഭക്തി ആവേശം പൂണ്ട അർജുനൻ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും നമിക്കുകയാണ്. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രമാണ്.
യുദ്ധരംഗത്ത് നിരന്നു നിൽക്കുന്ന പോരാളികളില് സർവശ്രേഷ്ഠൻ ഭഗവാൻ തന്നെയാ പരാക്രമിയായിട്ടുള്ള. ഇത് അർജുനൻ അംഗീകരിക്കാണ്. എല്ലാത്തിന്റെയും സൃഷ്ടാവാണ് അങ്ങ്. ഭഗവാനുമായിട്ട് തനിക്കുള്ള മൈത്രി ബന്ധത്തിനെ അർജുനൻ സ്മരിച്ചു. അല്ലെ, അനൗപചാരിക പെരുമാറ്റങ്ങള് എന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ആ തെറ്റുകളൊക്കെ ക്ഷമിക്കണം എന്ന് അപേക്ഷിച്ചു. അല്ലെ, അച്യുത എന്നാണ്. ഓരോ ഭക്തനെയും ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. അതാ അച്യുത എന്ന് വിളിക്കുന്നത്. അപ്പൊ അർജുനൻ വിശ്വരൂപം കാണാനാണ് ആഗ്രഹിച്ചത്. ഭഗവാൻ കരുണ മൂലം ആ തേജോമയമായ വിഭൂതി ബഹുലമായിട്ടുള്ള ആ രൂപം വെളിപ്പെടുത്തി. അല്ലെ, സൂര്യനെ പോലെ പ്രദീപ്തവും ക്ഷണം തോറും മാറിക്കൊണ്ടിരിക്കുന്ന അസംഖ്യം മുഖങ്ങൾ ഉള്ളതുമായിരുന്നു ആ രൂപം. തന്റെ അനന്തമായ അന്തരംഗ ശക്തി കൊണ്ടാണ് ഭഗവാൻ അത് ആവിഷ്കരിച്ചത്. അർജുനൻ അത് ആദ്യം കണ്ടു. അവിടെ പ്രത്യക്ഷമായ ആ വിശ്വരൂപം സ്വർലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തർക്കും കാണാൻ സാധിച്ചു. ഒരു ദേവന്റെ നിലയിലായവർക്കേ ദിവ്യ ദൃഷ്ടി കൈവരൂ. വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ എന്ന വേദ സിദ്ധാന്തം. അപ്പൊ അതുകൊണ്ട് ആദ്യമായിട്ട് വേണ്ടത് ഒരു കൃഷ്ണ ഭക്തനാവുക എന്നുള്ളതാണ്. കലികാലത്ത് രണ്ട് കാര്യങ്ങൾക്ക് സമയമില്ല. അല്ലേ, എപ്പോഴും ഭഗവാനെ ഓർക്കാൻ സമയമില്ല. പിന്നൊന്നോ ഭഗവത് സേവനത്തിന് ഒട്ടും സമയമില്ല ആർക്കും. പ്രഥമ അധ്യായത്തില് ഗുരുജനങ്ങളെ വധിക്കണമെന്നുള്ള അർജുനന്റെ ഖേദം നമ്മൾ കണ്ടു. കുരുസഭയിൽ വെച്ചിട്ട് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോള് നിശബ്ദരായിട്ട് സ്വകർത്തവ്യം നിറവേറ്റാതിരുന്നവര് വധ്യരാണ്, അവര് വധിക്കപ്പെടേണ്ടവരാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞു. നീതിക്ക് നിരക്കാത്ത കർമ്മം ചെയ്തതിനാല് അവരെല്ലാം മുമ്പ് തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇതാണ് ഈ വിശ്വരൂപ ദർശനത്തിലൂടെ ഭഗവാൻ കാട്ടിക്കൊടുക്കണത്. ഭക്തന്മാര് സമാധാനപ്രിയരാണ്. അല്ലെ, അതുകൊണ്ട് ഈ രൂപം വെടിഞ്ഞ് ചതുർഭുജവും പിന്നീട് ദ്വിഭുജ രൂപവും ഭഗവാൻ കൈക്കൊള്ളുകയാണ് ചെയ്യണത്. ഇപ്പോ സംഭ്രമത്തിലാണ് അർജുനന്റെ ഇരിപ്പ് എന്ന് മനസ്സിലായ ഭഗവാൻ പറയാണ്, എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം എന്ന് ഭഗവാൻ പറയാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അങ്ങനെ സഞ്ജയൻ ഇത് കാണുന്നുണ്ട്. അല്ലെ, ഇത് കൊട്ടാരത്തിലിരുന്നു കൊണ്ട് ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ഇങ്ങനെയൊക്കെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് ആ കൃഷ്ണൻ തന്റെ യഥാർത്ഥ ചതുർഭുജ രൂപം കാണിച്ചു എന്നാണ്. അപ്പൊ ചതുർഭുജ രൂപം ഭീഷ്മര് ശരശയ്യയിൽ വെച്ചിട്ട് കാണാൻ ആഗ്രഹിച്ചത് ഈ രൂപമായിരുന്നു. ധ്രുവനും കണ്ടിട്ടുണ്ട്. ധ്രുവന്റെ മുമ്പില് ചതുർഭുജധാരിയായിട്ടാ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. ദേവകി വസുദേവരുടെ പുത്രനായിട്ട് ജൂലി മാതാജി കേൾക്കാമോ? കേൾക്കാം മാതാജി. എന്താ പറ്റണേ ഇടയ്ക്ക്? ഒന്നും അറിയില്ല. ഇപ്പൊ കേൾക്കാം. കേൾക്കാം. കേൾക്കാം മാതാജി. കേൾക്കാം. ഓക്കെ. അപ്പോ ദേവകി വസുദേവരുടെ പുത്രനായിട്ട് വന്നപ്പോഴ് അല്ലെ, അവരുടെ മുമ്പിൽ ആദ്യം ചതുർഭുജത്തിലാ പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ പ്രേമഭക്തിയുള്ളവർക്കാണ് കൃഷ്ണന്റെ ശ്യാമസുന്ദര രൂപം കാണാൻ സാധിക്കുക. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേനാന്ന് നമ്മൾ കണ്ടു. അല്ലെ, പ്രേമ ഭക്തിയാകുന്ന അഞ്ജനം കണ്ണുകളിൽ എഴുതിയിട്ട് നോക്കണം. അപ്പോഴാ ഭഗവാന്റെ ആ ശ്യാമസുന്ദര ശ്യാമഗോപരൂപ് കാണാൻ പറ്റുക. അല്ലെ, ഹരേ കൃഷ്ണ. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ആദ്യം വിശ്വരൂപത്തിൽ നിന്ന് ആദ്യം ചതുർഭുജധാരിയായി മാറി പിന്നീട് സാധാരണ രൂപത്തിലേക്ക്, അല്ലെ, തേരാളിയായിട്ട് എങ്ങനെയായിരുന്നോ നിന്നത് ഇരു കൈകളായിട്ട് ആ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു എന്നാണ്. അപ്പൊ ഇരു കൈകളുള്ള രൂപത്തിൽ നിന്നാണ് മഹാവിഷ്ണുവും മറ്റെല്ലാം ഉണ്ടായത് എന്ന് പറഞ്ഞു. തപസ്, വേദപഠനം, തത്വചിന്ത ഇവയ്ക്ക് ഒക്കെ ഒപ്പം അല്പം ഭക്തി സാധനയും ഉണ്ടെങ്കിൽ കൃഷ്ണന്റെ വിശ്വരൂപം ദർശിക്കാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരും. എന്നാലോ വിശ്വരൂപത്തിനും അതീതമായിട്ടുള്ള ദ്വിഭുജ രൂപം, രണ്ട് കൈകളുള്ള രൂപം കാണാൻ പ്രയാസാണ് എന്നാണ്. ബ്രഹ്മാവ്, ശിവൻ ഉൾപ്പെടെ ദേവന്മാര് പോലും ആഗ്രഹിക്കുന്നുണ്ട് ഭഗവാന്റെ ഈ ഇരു കൈകളുള്ള രൂപം ദർശിക്കാന്.
സ്വയം സമർപ്പിതരാകുന്ന ഒരു ജീവന് പരമസത്യം പ്രത്യക്ഷമാവും. അങ്ങനെയുള്ള ഒരാളെ അർജുനന് കാണാൻ സാധിച്ചു അല്ലെ? ചില പേർക്ക് കാണാൻ സാധിക്കും. അപ്പൊ ദേവന്മാര് പോലും ഭഗവാന്റെ ഈ ദ്വിഭുജ രൂപം കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ഒരു കഥയുണ്ട്, സന്താന ഗോപാലം കഥ. അപ്പോ ഈ ഒരു നമുക്ക് എല്ലാവർക്കും അറിയണ കഥയാണ്. ഒരു ബ്രാഹ്മണന്റെ മക്കളൊക്കെ ജനിക്കും, പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ മരിച്ചു പോകുന്നുണ്ട് അല്ലെ? അങ്ങനെ 9 കുട്ടികൾ മരിക്കുന്നുണ്ട്. അപ്പോ വന്നിട്ട് കൃഷ്ണനോട് സങ്കടം പറയാണ്, ഇങ്ങനെ എന്റെ മക്കളെല്ലാം പേരും മരിച്ചു പോയി, ഇപ്പൊ എന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്, ഇനി അടുത്ത കുഞ്ഞിനും ഇതേ അവസ്ഥ വരുമോ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറയാണ്. കൃഷ്ണൻ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ അർജുനന് സഹിക്കണില്ല. അർജുനൻ പറഞ്ഞു, ബ്രാഹ്മണൻ ഉത്തമ, അങ്ങ് വിഷമിക്കണ്ട, ഞാൻ രക്ഷിക്കാം അങ്ങയുടെ കുഞ്ഞിനെ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് അമ്പ് കൊണ്ട് ഒരു സൂതിഗ്രഹം ഉണ്ടാക്കി, ആർക്കും അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത രൂപത്തിലാക്കി. അങ്ങനെ അവിടെ കാവല് നിന്നു അർജുനൻ. അങ്ങനെ ബ്രാഹ്മണ പത്നി പ്രസവിച്ചു നോക്കുമ്പോ എന്താ, കുട്ടിയുടെ ജഡം പോലും അവിടെ കാണാനില്ല. ഇതുവരെയൊക്കെ ജഡം അവിടെ കിട്ടാറുണ്ടായിരുന്നു, ഇതിപ്പോ അതുപോലും ഇല്ല. അർജുനൻ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ അങ്ങയുടെ പുത്രൻ കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാന് അഗ്നിപ്രവേശം ചെയ്തോളാം എന്നാണ് പ്രതിജ്ഞ. അങ്ങനെ അഗ്നി കൂട്ടി അഗ്നിയിൽ പ്രവേശിക്കാൻ ചെല്ലാണ്. കൃഷ്ണൻ അതൊക്കെ നോക്കി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അഗ്നിയിൽ ചാടും എന്നായപ്പോ കൃഷ്ണൻ കൈ പിടിച്ചിട്ട് പറഞ്ഞു, എന്താടോ ഇങ്ങനെയൊക്കെ ചെയ്യണേ, വാടോ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു അല്ലേ? സുഹൃത്താണ്, വരാൻ പറഞ്ഞു. എന്നിട്ട് കൂട്ടിക്കൊണ്ടുപോയി എവിടെ, വൈകുണ്ഠത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോ എന്താണ്, കാരടോദകശായി വിഷ്ണു അല്ലെ അവിടെ കിടക്കായിരുന്നു. അപ്പോള് ദ്വിഭുജ രൂപത്തിലുള്ള ആ കൃഷ്ണനെ കണ്ട് അർജുനനെയും നരനാരായണന്മാര് ഒരുമിച്ച് വരുന്ന കണ്ടിട്ട് അവിടുന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. വേണ്ട, അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു രൂപമാണത്രേ ഈ തൃപ്പുണിത്തറയിലെ പൂർണ്ണത്രയീശൻ ഈ രൂപമാണെന്നാ പറയണേ. അപ്പോ വൈകുണ്ഠത്തിൽ വിഷ്ണുവിന് പോലും ഈ ദ്വിഭുജത്തിൽ 2 കൈകളുള്ള ഭഗവാന്റെ രൂപം കാണാൻ ആഗ്രഹിച്ചിട്ട് നടന്ന ഒരു ലീലയായിരുന്നു ഇത് എന്നാ പറയണേ. അങ്ങനെ പിന്നെ ബ്രാഹ്മണന്റെ എല്ലാ മക്കളെയും തിരിച്ചു കൊടുക്കുന്ന കഥ. 54 ഭക്ത്യാത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. പറയാണ്, എന്റെ ഈ സാധാരണ രൂപം ഉണ്ടല്ലോ, ആ രൂപം ഏകാഗ്രമായ ഭക്തി കൊണ്ടേ കാണാൻ സാധിക്കൂ. ഇങ്ങനെ എന്നെ കാണാനും അറിയാനും ഒക്കെ ഏത് മാർഗമാണ് വേണ്ടത്? ഏകാഗ്രമായ ഭക്തി, അനന്യഭക്തി ഉള്ളവർക്കാണ് എൻ്റെ ഈ രൂപം കാണാൻ സാധിക്കുള്ളൂ. എൻ്റെ ഏറ്റവും നിഗൂഢമായിട്ടുള്ള ആ രൂപവും ഇത് തന്നെയാണ് അർജുന എന്ന് പറയാണ്. അപ്പൊ ആധ്യാത്മിക പ്രവണത ഉള്ളവർക്ക് നിരന്തരമായ കൃഷ്ണാവബോധം കൊണ്ടും ഭക്തിഭരിതമായ ഭഗവത് സേവനം കൊണ്ടും ദിവ്യ ദർശന ശക്തി ലഭിക്കും അല്ലെ? കൃഷ്ണൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനാകും. പരമഭക്തന്മാരായിട്ടുള്ള അനേകം പേര് ഭഗവാനെ നേരിൽ കണ്ടു നമുക്കറിയാം അല്ലെ? വില്ലുമംഗലം, അതുപോലെ ഭട്ടതിരിപ്പാട്, പൂന്താനം, കുറൂരമ്മ, ഇവരൊക്കെ ഭഗവാനെ നേരിൽ കണ്ടിട്ടുണ്ട് അല്ലെ? ഇന്നും പലരും കാണുന്നുണ്ടാവും. ശ്യാമസുന്ദരമൂർത്തിയായി കാണുന്നത് ഏറെ പ്രയാസകരാണ്. ഭക്തിപൂർവം ഭഗവാനെ സേവിച്ചാല് ശ്യാമസുന്ദര രൂപവും കാണാൻ സാധിക്കും. ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താനും സാധിക്കും. ഭക്തിയോഗം ഭഗവത്ഗീതയിലുടനീളം ഭഗവാൻ അത് പറഞ്ഞു തന്നു നമുക്ക് അല്ലെ? ഭക്തിയോഗം അതാണ് ഭഗവാനെ അറിയാൻ, ഭഗവാനെ ദർശിക്കാനുള്ള മാർഗം എന്ന്. ഏകാഗ്രമായ ഭക്തി സാധന കൊണ്ടേ കൃഷ്ണനെ അറിയാൻ സാധിക്കുള്ളൂ. വൈദിക ഗ്രന്ഥങ്ങളിൽ പറയുന്ന ആധികാരികമായിട്ടുള്ള നിബന്ധനകൾ അനുസരിക്കണം. അതാ നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ? ഇപ്പൊ തപശ്ചര്യയോടെ ജീവിക്കുക, അങ്ങനെ കഠിന പ്രയത്നം കൊണ്ട് നേടാവുന്ന ആ കൃഷ്ണഭക്തി ഉണ്ടല്ലോ, അതിനെ
ഉദാരമായിട്ട് വിതരണം ചെയ്യാൻ 600 വർഷം മുമ്പ് ചൈതന്യ മഹാപ്രഭു വന്നു അല്ലെ. അപ്പോ ദാനം ഓരോന്നും ദാനം, അന്നദാനം അല്ലെ, മഹാദാനാണ് എന്നൊക്കെ പറയും. പക്ഷെ ഏറ്റവും വലിയ ദാനശീലൻ ചൈതന്യ മഹാപ്രഭുവാണ് എന്ന് രൂപ ഗോസ്വാമി പറയും. ആ കരുണ അവതാരം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ കൃഷ്ണഭക്തി ആരിലും പകർത്തി കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു അല്ലെ. നമ്മൾക്കിപ്പോ ആ ഒരു ഭക്തി പ്രസ്ഥാനത്തിന്റെ കീഴിൽ ആണ് നമ്മളല്ലേ. ഭഗവത്ഗീത മനസ്സിലാക്കാൻ പോലും നമുക്ക് അവസരം കിട്ടില്ലായിരുന്നു ഈ പ്രസ്ഥാനം ഇല്ലായിരുന്നെങ്കിൽ അല്ലെ. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാനാണ് പരമലക്ഷ്യം എന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവണം. ഭക്തനാവുക, ഭഗവാന്റെ ദുസ്സംഗമൊക്കെ വർജിക്കുക, സർവഭൂതദയ ഉണ്ടാവുക. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ യോഗ്യത നേടാൻ നമുക്കും ശ്രമിക്കാം. ഹരേ കൃഷ്ണ. ഇവിടെ ഒരു കഥയുണ്ടല്ലോ. ഇതാരാ എന്നറിയാമോ? തുളസീദാസ് ആണോ മാം? അല്ല. ആരാ? ആഞ്ജനേയസ്വാമി പൂരിപ്പിക്കുന്നു. അല്ല, ശ്രീകൃഷ്ണനാണ്. ഉടുപ്പിയിൽ ആരാളെ? ശ്രീകൃഷ്ണൻ. ഉടുപ്പി കൃഷ്ണൻ. കൃഷ്ണൻ. ഉടുപ്പി കൃഷ്ണൻ. ഉടുപ്പിയിലത്തെ ഭഗവാനാണ്. അപ്പൊ ഇതിന്റെ കഥ എങ്ങനെയാണെങ്കിൽ, ദേവകി മാതാവിന് കൃഷ്ണന്റെ ബാലലീലകൾ ഒന്നും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, ജനിച്ച അന്ന് തന്നെ അമ്പാടിയിലേക്ക് കൊണ്ടുപോയി അല്ലെ. പിന്നീട് 11 വയസ്സായപ്പോഴാണ് പിന്നീട് മകനെ കാണാൻ ആ ദേവകി മാതാവിന് സാധിക്കണത്. അപ്പൊ യശോദമ്മയ്ക്കാണ് ആ ബാലലീലകളൊക്കെ ആസ്വദിക്കാൻ ഭാഗ്യം ലഭിച്ചത്. കൃഷ്ണൻ 11 വയസ്സായപ്പോ അവിടെ വന്നപ്പോഴ് കൃഷ്ണനോട് ഈ കാര്യം പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, അതിനെന്താ എന്ന് പറഞ്ഞ് ബാലരൂപം പൂണ്ടു. 3 വയസ്സായ കുട്ടിയായി. ദേവകീദേവി വെണ്ണ കടയാൻ നേരം കടകോലൊക്കെ എടുത്ത് ദേഹത്തൊക്കെ വെണ്ണ പുരട്ടുന്നു. അങ്ങനെയൊക്കെ ഓരോ കളികളൊക്കെ അമ്മയ്ക്ക് കാണാനായിട്ട് ചെയ്തു. അല്പസമയം കഴിഞ്ഞപ്പോ പഴയ പോലെ തന്നെ ആയി. ഈ കാര്യം രുക്മിണി ദേവി അറിഞ്ഞപ്പോഴ് ഈ ബാലരൂപം എനിക്കും കാണണം എന്ന് പറയാണ്. ഇനി കാണിക്കാൻ പറ്റില്ല എന്ന് കൃഷ്ണൻ. അങ്ങനെ രുക്മിണിയുടെ ആവശ്യപ്രകാരം വിശ്വകർമാവ് ഭംഗിയുള്ള ഒരു ബാലകൃഷ്ണ വിഗ്രഹം ഈ സാളഗ്രാമത്തില് തീർക്കുകയാണ്. കടകോലും കയറും ഒക്കെ ഉണ്ട്. രുക്മിണി ദേവി ദിവസവും ഈ വിഗ്രഹം പൂജിച്ചു. ചന്ദനം അരച്ചതൊക്കെ നിത്യവും വിഗ്രഹത്തിൽ ചാർത്തും. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ദ്വാരക കടലെടുത്തപ്പോഴ് ഈ വിഗ്രഹം ചന്ദന കല്ലിനാല് മൂടപ്പെട്ടിട്ട് അവിടെ കടന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ഈ വിഗ്രഹം ഒരു പ്രളയത്തില് ഉടുപ്പിക്കടുത്ത് കപ്പലിൽ പോകുന്നവർക്ക് കിട്ടുകയാണ്. വിഗ്രഹമാണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഒരു ചന്ദന പാറ പോലെ കണ്ടിട്ട് അവരത് എടുത്ത് കപ്പലിൽ ഇട്ടു. ഉടനെ അവരുടെ കപ്പൽ ഇങ്ങനെ കൊടുങ്കാറ്റ് വന്നിട്ട് ആടി ഉലയണ മാതിരി അപ്പൊ ഇവര് ഉറക്കെ കരയാൻ തുടങ്ങി. അപ്പോൾ തീരത്തില് ധ്യാനത്തിലിരുന്ന മധ്വാചാര്യര് ആ ശബ്ദം കേട്ടിട്ട് ആർക്കും അപകടം പറ്റിയിട്ടുണ്ടല്ലോ, ഭഗവാനെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ കപ്പൽ കരയ്ക്കടുപ്പിച്ചു. ആപത്തിൽ നിന്ന് രക്ഷിച്ചതിന് പാരിതോഷികം സ്വീകരിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ആ ചന്ദനപ്പാറ അവര് മധ്വാചാര്യർക്ക് നൽകി. അതിനകത്തെ കൃഷ്ണ വിഗ്രഹം എടുത്തിട്ട് സ്ഥാപിച്ച് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായി. അവിടെ ഒരു ഭക്തനായിട്ടുള്ള ഒരു സംഗീതജ്ഞൻ കനകദാസ് ഒരിക്കലും അവിടെ ദർശനം ആഗ്രഹിച്ചു വരികയാണ്. എന്നാൽ താഴ്ന്ന ജാതിക്കാരൻ എന്നുള്ള കാരണത്താല് അകത്ത് ദർശനം അനുവദിച്ചില്ല. അപ്പോഴദ്ദേഹം ദുഃഖത്തോടെ എനിക്ക് ഭഗവാനെ ഒന്ന് ദർശിക്കണം, ദർശിച്ചാലേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ക്ഷേത്രത്തിന് പുറകിൽ നിന്നിട്ട് കീർത്തനം ആലപിക്കാൻ തുടങ്ങി. കൃഷ്ണ നീ ബേഗനെ ബാരോ എന്നൊക്കെയുള്ള ആ കീർത്തനങ്ങളൊക്കെ ആലപിച്ച് അവിടെ ഇങ്ങനെ കുറേ ദിവസങ്ങളോളം ഭഗവാനെ കാണുന്നത് വരെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് ശഠിച്ചു. അവസാനം കിഴക്കോട്ട് ദർശനമായിരുന്ന ഭഗവാൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ട് കനകദാസിന് ദർശനം നൽകി എന്നാ പറയണേ. അവിടുത്തെ ചുമര് പോലും വിണ്ടു പോയിന്ന
അങ്ങനെ അങ്ങനെ കനകദാസിന് ഭഗവാൻ ദർശനം കൊടുത്തു. ഇന്നും അങ്ങനെയാണ് എല്ലാവർക്കും ദർശനം കിട്ടുക അവിടെ. അതെ, തിരിഞ്ഞു നിന്നിട്ടാണ്. അതെ, ഹരേ കൃഷ്ണ. അതാണ്. അപ്പൊ വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമനമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ആദ്യം വിശ്വരൂപത്തിൽ നിന്ന് ആദ്യം ചതുർഭുജ രൂപത്തിലേക്ക് മാറി, പിന്നീട് അത് സാധാരണ രൂപത്തിലേക്കും മാറി. ഹരേ കൃഷ്ണ. 55 ഏറ്റവും ധന്യമായിട്ടുള്ള അത്യുജ്വലമായ ശ്ലോകം. മത്കർമ്മകൃൻ മത്പരമോ മദ്ഭക്ത സംഗവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്കു വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കാൻ എന്തൊക്കെയാ ചെയ്യണ്ടേ എന്ന് വീണ്ടും ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുകയാണ് ഇതിലൂടെ. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവനും ഈ ഒരു ഒറ്റ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ബദ്ധരായ ജീവാത്മാക്കൾക്ക് തങ്ങളുടെ ആത്മീയ സത്തയെയും പരമപുരുഷനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് മനസ്സിലാക്കാനും എങ്ങനെ സ്വധാമത്തിലേക്ക്, അതായത് ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചെത്താമെന്നും ഈ ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഒരു ഇല നമ്മള് മരത്തിൽ നിന്ന് പറിച്ചെടുത്തു വിചാരിക്കുക, അത് കുറച്ചു നേരം കഴിയുമ്പോ തന്നെ വാടിപ്പോവും അല്ലെ. മരത്തോട് ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ അത് കുറെ കാലം കൂടി അതുപോലെ പച്ചയായിട്ടിരിക്കും അല്ലെ. അതുപോലെ നമ്മൾ ഭഗവാനോട് ബന്ധപ്പെട്ട് ജീവിച്ചാല് നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഭഗവാനിൽ നിന്ന് അകന്നിട്ടുള്ള ഒരു ജീവിതമാണ് നമ്മളുടേന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലേശങ്ങൾ മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പൊ അനന്യ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനാവുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ്. ഇപ്പൊ ഒരു ശ്ലോകം ഉണ്ട് ഭക്തി രസാമൃത സിന്ധുവില്. അന്യാഭിലാഷിതാ ശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഇപ്പൊ ഭക്തി സാധന ഇച്ഛിക്കുന്നവര് ഭൗതിക കൽമഷങ്ങളിൽ നിന്നൊക്കെ ഒഴിയണം. മറ്റ് അഭിലാഷങ്ങളൊന്നും ഉണ്ടാവരുത്. നമുക്ക് ഭഗവാൻ എന്താണോ ആഗ്രഹം അങ്ങനെ ആ ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിക്കുക. മറ്റു കാരണത്തിനു വേണ്ടിയല്ല, അത് നമുക്ക് ഓരോ നേട്ടത്തിനു വേണ്ടിയല്ല ഭഗവാനെ ആശ്രയിക്കേണ്ടത്. ഭഗവാന്റെ ഹിതത്തിനായിട്ട് അല്ലെ, ഭഗവാനോടുള്ള ആഗ്രഹം കൊണ്ട്, ഭഗവാനോടുള്ള ആസക്തി കൊണ്ടാണ് നമ്മള് ഭക്തനാവുന്നത്, ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോ നമുക്ക് ഭഗവാനെ പ്രാപിക്കാം എന്നാണ്. അപ്പോ ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടുക, കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ. എന്ന് വെച്ചാൽ നമുക്ക് ഓരോ നേട്ടം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഭഗവാനെ ഭജിക്കേണ്ടത്, ആരാധിക്കേണ്ടത്. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാനെ തന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുക, സർവഭൂതങ്ങളോട് സുഹൃത് രൂപേണ പെരുമാറുക. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇതിലും വ്യക്തമായിട്ട് ഇനി എങ്ങനെയാ പറയേണ്ടത് അല്ലെ. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളെ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടുക അല്ലെ, കാമന കൂടാതെ കർമ്മം ചെയ്യുക, അങ്ങനെ ഭഗവാനായിക്കൊണ്ട് കർമ്മം എല്ലാം ചെയ്യുക. ഭഗവാനാണ് എന്റെ പരമലക്ഷ്യം എന്നുള്ള ബോധ്യം ഉണ്ടാവുക, സർവഭൂതദയ ഉണ്ടാവുക. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും ഭഗവാനെ തന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയൊരു വായിച്ചോളൂ. അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? കൃഷ്ണനെ സകലത്തിന്റെയും സ്രോതസ്സായി സ്വീകരിക്കുന്നെങ്കിലും മറ്റുള്ളവർ അങ്ങനെ ചെയ്തില്ലെന്ന് വരാമെന്ന് അർജുനൻ വിചാരിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണന്റെ ദിവ്യഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണമെന്ന് അർജുനൻ ആഗ്രഹിച്ചത്. അതെ അതെ. പിന്നെ പറയുകയാണെങ്കിൽ പറയാം, ഇങ്ങനെ എന്താ പറയാ, ആൾ ദൈവങ്ങൾക്കൊക്കെ ഒരു വെല്ലുവിളിയാണ് അല്ലെ, ആൾ ദൈവങ്ങളാണെന്ന് പറഞ്ഞു വരുന്നവരോട് പറയാ, എന്നാ നിങ്ങളൊന്ന് ഈ വിശ്വരൂപം കാണിക്കൂ എന്ന് പറയാലോ. അത് ഇത്ര എഴുതിയാൽ മതി. മാതാജി എഴുതിയത് തന്നെ ശരി. അടുത്തത് കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ് എന്നുള്ളത് കിട്ടിയില്ലേ ആൻസർ? ഇല്ല, അത് കിട്ടിയിട്ടില്ല. എനിക്ക് അതിന് എഴുതിയിട്ടില്ല. അവതാരങ്ങളുടെ പ്രത്യേകത എന്താണെന്നുള്ളത് അതെങ്ങനെയാണ് പറയേണ്ടത് എന്നുള്ളത് ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വായിക്കുവോ? എഴുതിയൊരു വായിക്കൂ. നമ്മുടെ ലെസൺ പോകുമ്പോ അത് കണ്ടില്ലേ അതിന്റെ ആൻസർ? അതിന്റെ ആൻസർ എനിക്ക് കിട്ടിയിട്ടില്ല. കണ്ടില്ല. ആർക്കും കിട്ടിയില്ലേ? ഇല്ല മാതാജി, എഴുതിയില്ല അത്. ആരും എഴുതിയിട്ടില്ല. ഇല്ല മറ്റു മാതാജി. അവതാരങ്ങളെ കുറിച്ച് ഇതിൽ പറഞ്ഞേ ഇല്ല. ആ ഒരു അവതാരത്തെ കുറിച്ചും പറഞ്ഞില്ല ഇതില്. അതെ. വിശ്വരൂപം മാത്രമേ പറഞ്ഞുള്ളൂ. മറ്റു അവതാരങ്ങൾക്ക് ഉള്ള പ്രത്യേകത എന്താണോ ചോദ്യം? അതെ. അതെ. മറ്റു അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? കൃഷ്ണന്റെ കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? എനിക്കും അതറിയില്ലല്ലോ. ഇതില് കാണുന്നത് മാത്രല്ലേ ചോദിക്കാറുള്ളൂ. ഇതിൽ കണ്ടില്ല. ഞാൻ വായിച്ചു നോക്കിയിട്ടും എനിക്കത് ആ ഒരു ഉത്തരായിട്ട് എഴുതാൻ കിട്ടുന്നില്ല. മറ്റു അവതാരങ്ങളൊന്നും വിശ്വരൂപം കാണിക്കുന്നില്ല, പക്ഷെ അതല്ലല്ലോ പ്രത്യേകത. അതല്ല, ആ പ്രത്യേകത എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാളെ പറഞ്ഞു തരാം. അടുത്തത് വായിച്ചോളൂ. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രർക്ക് ഉപമിച്ചു കൊടുക്കുന്നത്? യോഗീശ്വരനായ കൃഷ്ണ ഭഗവാന്റെ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തിയത് ഇങ്ങനെ വിവരിക്കുന്നു. വിശ്വപ്രാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും അത്ഭുത ദൃശ്യങ്ങളും കൈകൾ, പാദങ്ങൾ എന്നിവയും അർജുനന് കാണാൻ സാധിച്ചു. അനേകം മാതാജി അൺമ്യൂട്ട് ആക്കൂ. സഞ്ജയൻ യോഗേശ്വരനായ കൃഷ്ണ ഭഗവാന്റെ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തിയത് ഇങ്ങനെ വിവരിക്കുന്നു. വിശ്വപ്രാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും അത്ഭുത ദൃശ്യങ്ങളും കൈകൾ, പാദങ്ങൾ എന്നിവയും അർജുനന് കാണാൻ സാധിച്ചു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങളാൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അദ്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ആയിരക്കണക്കിന് സൂര്യന്മാർ ഒരുമിച്ചുദിച്ച പ്രകാശത്തോട് തുല്യമായിരിക്കും ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ കഴിഞ്ഞു. ഇതെല്ലാം കണ്ട അർജുനൻ കൃഷ്ണന്റെ മുൻപിൽ തൊഴുതു നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതെ അതെ, എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് അതില്. അടുത്തത് ശ്ലോകം 26-27 എന്താണ് പറയുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണർ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്കളിലേക്ക് വേഗത്തിൽ കടന്നു പോവുകയാണ്.
ചിലരുടെ ശിരസ്സുകൾ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞറിയുന്നു. ഉം. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിൽ ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെടുന്നു. അതെ അതെ ശരിയാണ് മനു. അടുത്തത് ശ്ലോകം 32 ഭഗവാൻ അർജുനനോട് എന്താണ് പറയുന്നത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഭഗവാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഭഗവാൻ അവതരിച്ചത്. അവിടെ പാണ്ഡവരൊഴികെ അവതരിച്ചതല്ല, അവിടെ സന്നിഹിതനായിരിക്കുന്നത്. പാണ്ഡവരൊഴികെ രണ്ടു കക്ഷിയിലും പെട്ട യോദ്ധാക്കളിൽ ഏവരും കൊല്ലപ്പെടും. അതെ അടുത്തത് ശ്ലോകം 33 എന്താണ് പറയുന്നത്? ഉം. അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനായ അർജുന, സവ്യസാചി, എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ. അതെ അതെ അടുത്തത് ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? ഏതാ? ദ്വിഭുജമായ ശ്രീകൃഷ്ണ രൂപം. അതെ 11:54 ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഏകാഗ്രമായ ഭക്തി സാധന കൊണ്ടേ കൃഷ്ണനെ അറിയാൻ കഴിയൂ. ഭക്തിപരമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടവർക്ക് ദ്വിഭുജമായ കൃഷ്ണന്റെ രൂപം തന്നെയാണ് പ്രിയപ്പെട്ടത്. അനന്യഭക്തി കൊണ്ട് മാത്രമേ ഭഗവാന്റെ ഈ രൂപം ദർശിക്കാൻ, ശ്യാമസുന്ദര രൂപം ദർശിക്കപ്പെടുള്ളൂ. 11:55 എങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കും എന്നാണ് പറയുന്നത്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ ഭഗവാനു വേണ്ടി കർമ്മം ചെയ്യുകയും ഭഗവാനെ തന്നെ ജീവിതത്തിൽ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും ഭഗവാനെ തന്നെ പ്രാപിക്കും. ശരിയാണ് മാതാജി. ഹരേ കൃഷ്ണ. നന്നായി എഴുതി മാതാജി. എല്ലാം ഒരെണ്ണം കിട്ടിയില്ല, നമുക്ക് നാളെ പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഓവർ ആൻഡ് എബവ് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദ്യോത്തര വേളയാണ്. 5 മിനിറ്റ് കൂടെ ഉണ്ട്. ഉത്തരങ്ങളും കിട്ടി. ഒരെണ്ണം മാത്രമേ കിട്ടിയിട്ടില്ല. അത് നാളെ പറഞ്ഞു തരാം. ശരി മാതാജി. ഹരേ കൃഷ്ണ. നാളെ ഏറ്റവും ധന്യമായ ഒരു അധ്യായമാണ് ഭക്തിയോഗം. അതാണ് നാളെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി.